വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് മൈനസ് സ്ക്രാച്ചസ് വിറ്റ് ഹെൽമെറ്റ് നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്ത് പഴയ രൂപത്തിലേക്ക് വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. അതിന് രണ്ട് ഓപ്ഷൻസ് ആണെന്നുള്ളത്. ഒന്ന്, നമുക്ക് റീപെയിൻറ്റ് ചെയ്യാം. അത് പ്ലെയിൻ കളേർഡ് ഹെൽമെറ്റുകളിലാണ് നമുക്ക് സാധിക്കുക. പാറ്റേൺഡ് ഹെൽമെറ്റുകളിൽ അത് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അതിന് ഏറ്റവും സിംപ്ലസ്റ്റ് ആൻഡ് ചീപ്പസ്റ്റ് വേ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റിക്കറിങ് ചെയ്യലാണ്. എളുപ്പത്തിൽ ഇളകിപ്പോരുന്നത് കൊണ്ട് തന്നെ എല്ലാ കടക്കാരും ഇത് ചെയ്തു തരാൻ തയ്യാറാവത്തില്ല. ഞാൻ തന്നെ അഞ്ചാറ് കടകളിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഈ കടക്കാരൻ എനിക്കിത് ചെയ്തു തരാൻ റെഡിയായത്. ഭാവിയിൽ ഈ കസ്റ്റം പെയിൻറ് ഫെയ്ഡായി കഴിയുമ്പോൾ ഗ്ലോസി ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തികച്ചും താൽക്കാലികമായി മാത്രമാണ് ഞാനിപ്പോൾ ഈ സ്റ്റിക്കറിങ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹെൽമെറ്റിൻ്റെ റൈറ്റ് സൈഡിലെ അപ്പർ പോർഷനിലാണ് സ്ക്രാച്ചസ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ ചെയ്ത മാസ്കിംഗ് വർക്ക് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിലും കൂടി അതേ പാറ്റേൺ മാച്ചപ്പ് ആകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി എനിക്ക് 150 രൂപ ആയിട്ടുള്ളൂ ഈ വർക്കിന്. നമ്മളൊരിക്കലും ഹെഡ് ഓൺ കൊളീഷൻ സംഭവിച്ച ഒരു ഹെവി ആക്സിഡൻറ്റ് കഴിഞ്ഞ ഹെൽമെറ്റ് ഒരിക്കലും ഇതുപോലെ സ്റ്റിക്കറിങ് വർക്കോ റീപെയിൻറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ ഷെല്ലൊക്കെ ഒരു ഇമ്പാക്റ്റ് ഏറ്റു കഴിഞ്ഞിട്ടുണ്ട്, അത് വീക്കറായിട്ടുണ്ടോ, വീണ്ടും ഒരു ഇമ്പാക്റ്റ് അത് താങ്ങുമെന്ന് പറയാമെങ്കിൽ ഈ ഷെല്ല് ക്രാക്ക് ഓപ്പൺ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ലൈഫാണ് റിസ്ക് ചെയ്യാൻ പോകുന്നത്. ആശിച്ച് വാങ്ങിച്ച ഹെൽമെറ്റ് അതിൻ്റെ പുതുമ തീരുന്നതിന് മുമ്പേ തന്നെ സ്ക്രാച്ചായിട്ട് വിഷമിച്ചിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു.